കുറച്ചൊന്നും എൻ്റെ അടുത്ത് മതി ദിവസമാവട്ടെ. ഓക്കെ അല്ലേ? ദിവസമാവേ. ദിവസമാവട്ടെ. ഓക്കെ ആണല്ലോ അല്ലേ? ശരിയല്ലേ? ഫ്രീ ആവട്ടെ. ഓക്കെ. ചെയ്യില്ലല്ലോ. ഓക്കെ. ഹോൾഡ് ചെയ്യാം. ഇവിടെ ഹോൾഡ് ചെയ്യാം. ഓക്കെ ആണല്ലോ അല്ലേ? കംഫർട്ട് അല്ലേ? ഓപ്പോസിറ്റ് അതിനേറ്റ് വെച്ച് ഹോൾഡ് ചെയ്യാം. റിലാക്സ്. ഓക്കെ. കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ. കഴുത്തും തിരിച്ചു നോക്കി. റൈറ്റ്, ലെഫ്റ്റ്, അപ്പ്, ഡൗൺ. എത്ര ബൈക്കുള്ള കഴുത്തുവേദനയായിരുന്നു? എത്ര ബൈക്കുള്ള കഴുത്തുവേദനയായിരുന്നു? ആ, നല്ല ഏകദേശം 2 മാസം 3 മാസം. 2 മാസം മുന്നല്ലേ? ബെറ്റർ ആണല്ലേ? ബെറ്റർ അല്ലേ? ഓക്കെ.